ഇത് യമഹ RX-135 ആണ്. പിന്നെ ഇത് CDI മാറ്റാൻ പണി. CDI ഇപ്പോൾ ഇരിക്കുന്നത് സ്വിസ്സിൻ്റെ ആണ്. മാറ്റിയിട്ട് ഞാനിപ്പോൾ RX കിങ്ങിൻ്റെ ഒറിജിനൽ CDI എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല, ഇതാണ് ഇപ്പോൾ ഇതിനകത്ത് ഇരിക്കുന്ന CDI. സ്വിസ്സിൻ്റെ ആണ്. CDI ഞാനൊരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതാണ് RX കിങ്ങിൻ്റെ CDI. ഇതിൻ്റെ സ്ലോട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഇതാണ് ഇതിൻ്റെ സ്ലോട്ട്. അപ്പോൾ ഈ സ്ലോട്ടും കണ്ട, ഇതാണ് നമ്മുടെ നോർമൽ ഇന്ത്യൻ CDIയുടെ സ്ലോട്ട്. അപ്പോൾ ഇത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് വയറിങ്. അപ്പോൾ ഇത് സൂട്ടാകാൻ വേണ്ടി ഞാനിത് കട്ട് ചെയ്തെടുത്തത്. മറ്റേ പഴയ CDI ഇതിനകത്ത് കട്ട് ചെയ്തെടുത്താണ് ഏകദേശം. പിന്നെ അത് മാറ്റണേ. മാറ്റിയിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് ഈ സ്ലോട്ട് വയറിങ്ങിലോട്ട് എന്നുവെച്ചാൽ ഇതിൻ്റെ കംപ്ലീറ്റ് വയറിങ്ങിൻ്റെ സ്ലോട്ട് ഉണ്ടാവും. CDI കണക്ട് ചെയ്യുന്നത് ആ സ്ലോട്ടിലോട്ട് ഇത് കണക്ട് ചെയ്ത്, പിന്നെ ഈ 2 വയർ ഞാൻ ഇങ്ങനെ വെച്ചേക്കണേ. ഈ RX കിങ്ങിൻ്റെ 2 ടൈപ്പ് CD ഉണ്ടായിരുന്നു. അത് എനിക്ക് കിട്ടിയ CD എന്ന് പറഞ്ഞാൽ ഇഗ്നീഷ്യൻ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇഗ്നീഷ്യൻ്റെ വയറാണത്. ഈ വയർ ഇഗ്നീഷ്യൻ എന്തായാലും വർക്കാവില്ല. പകരം എനിക്ക് ഇഗ്നീഷ്യനിൽ നല്ല ഇമ്പോർട്ടൻസ് എനിക്ക് പെർഫോമൻസാണ്. അപ്പോൾ ഞാൻ ഇതാണ് RX കിങ്ങിൻ്റെ CDI 35M-M1. അല്ല, അപ്പോൾ ഇതാണ് ഞാൻ കണക്ട് ചെയ്യണത്. കണക്ട് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ കോയിലിൽ നിന്ന് വന്ന വയേഴ്സ് ഉണ്ട്, അത് കണക്ട് ചെയ്യുന്നതിന് അതിൻ്റെ കളർ നോക്കിയാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് പുറത്തുനിന്ന് വന്ന കളറ് ഇത് കണ്ടില്ലേ, വൈറ്റും റെഡുമാണ്. പക്ഷേ ഇതിനകത്ത് വൈറ്റും ഗ്രീനുമാണ്. പിന്നെ ഇതുപോലെ തന്നെ ബ്ലാക്കും റെഡും ഉണ്ട്. അത് സെയിം ഇതിൻ്റെ അകത്തുണ്ട്. ബ്ലാക്കും റെഡും ഇവിടെ ഉള്ളത് അതിൻ്റെ സെയിം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ കണക്ട് ചെയ്യണേ. സെയിം തന്നെ ഞാൻ ഇപ്പുറത്തും ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ കണക്ട് ചെയ്ത് പിന്നെ ഞാൻ എന്ന് വെച്ചാൽ ഈ സ്ലോട്ടും ഈ സ്ലോട്ടിന് പറ്റിയ എനിക്കില്ല. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ ബ്ലാക്കും ഓറഞ്ചും ഉണ്ട്, അത് ജസ്റ്റ് ഇപ്പോൾ കണക്ട് ചെയ്യുന്നത് ടില്ലിലോട്ട് ജസ്റ്റ് വേറെ ഇൻസേർട്ട് ചെയ്ത് വെക്കണേ. ജസ്റ്റ് ഒരു ഡെമോ അറിയിട്ട് ഞാൻ ശരിക്കും ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് വെക്കുന്നത്. അപ്പം ജസ്റ്റ് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി. ഓക്കെയാണ്. ബ്ലാക്ക് സെയിം ബ്ലാക്ക് ഇത് തന്നെ വെക്കണം. ഞാൻ തൽക്കാലം ഇങ്ങനെയാണ് വെച്ചേക്കണം. ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.